മാതാജി. ഇപ്പൊ തുടങ്ങണോ? ഹരേ കൃഷ്ണ മാതാജി. ലിങ്ക് എന്റെ ലിങ്ക് തന്നെ, എന്റെ ലിങ്ക് തന്നെ. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പിന്നെ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭക്തിവൃക്ഷ അല്ലെങ്കിൽ ഭഗവത്ഗീതയുടെ ലെവൽ 2 ക്ലാസ്സുകൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സുകളിൽ നമ്മൾ ഒരു ദിവസം ഒരധ്യായം വെച്ച് വളരെ ഒരു ബേസിക് മാത്രമേ നമ്മൾ പഠിച്ചിരുന്നുള്ളൂ. പക്ഷെ ലെവൽ 2-ൽ നമ്മൾ ബേസിക് ആയിട്ടല്ല, കുറച്ചും കൂടി സീരിയസ് ആയിട്ട് നമ്മൾ പഠിക്കുന്നു. സീരിയസ് ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും പുസ്തകങ്ങൾ വായിക്കണം എന്നുള്ളതാണ്. അപ്പോൾ 18 ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ ക്ലാസ് എടുത്തു പോകുന്നു, അത്രമാത്രമേ ഉള്ളൂ. പിന്നീട് നിങ്ങൾക്ക് ക്വിസ് ആയിട്ട് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വിസ് തന്നിരുന്നു. അത് നിങ്ങൾ കറക്റ്റ് ആൻസർ ക്ലിക്ക് ചെയ്യുക, അത്രമാത്രമേ നിങ്ങൾക്ക് ഒരു ചുമതല ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ലെവൽ 2 ക്ലാസ്സുകളിൽ നിങ്ങളുടെ ചുമതല കൂടുന്നു. നിങ്ങൾ പുസ്തകം വായിക്കണം. കാരണം ഓരോ 6 അധ്യായം വെച്ചിട്ടാണ്. ഭഗവത്ഗീത മാത്രമല്ല, വേറെയും 3 പുസ്തകങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഭഗവത്ഗീതയും 6 അധ്യായങ്ങൾ വെച്ചിട്ട് 3 മോഡ്യൂൾ ആയിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ 6 അധ്യായം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാകുന്നു. അതുകൂടാതെ ഓരോ അധ്യായം കഴിയുമ്പോഴും നിങ്ങൾക്ക് ആ അധ്യായത്തിന്റെ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കില്ല ക്വിസ് വരുന്നത്. പിന്നെയോ നിങ്ങൾക്ക് എഴുതേണ്ടി വരും. എഴുതേണ്ടി വരുന്ന വെച്ചാൽ ഓരോ ചോദ്യത്തിന്റെയും ഉത്തരം നിങ്ങൾ എഴുതി അയക്കേണ്ടി വരും, ഓൺലൈനായിട്ട് തന്നെ. അപ്പോൾ അത് ചിലപ്പോൾ ശ്ലോകത്തിന്റെ അർത്ഥമായിരിക്കാം, അല്ലെങ്കിൽ പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ എഴുതിയിരിക്കുന്ന ഉത്തരങ്ങളായിരിക്കാം. അപ്പോൾ അത് ഏതാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നറിയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഭഗവത്ഗീത യഥാരൂപം തന്നെ വാങ്ങിച്ച് പഠിക്കേണ്ടതായിട്ടും വരുന്നു. അപ്പോൾ ഭഗവത്ഗീത യഥാരൂപം വാങ്ങിക്കുന്നത് വളരെ ഒരു നല്ല കാര്യവും കൂടിയാണ്. കാരണം പ്രഭുപാദര് വളരെ വിശദമായിട്ട് ലളിതമായ ഭാഷയിലാണ് ഭാവാർത്ഥം എല്ലാം തന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് നമുക്ക് മാത്രമല്ല വരുന്ന തലമുറയ്ക്കും നല്ല ഒരു ഉപകാരമായിരിക്കും ഭഗവത്ഗീത പഠിക്കുവാനായിട്ട്. അതുകൊണ്ട് ഭഗവത്ഗീത നമ്മൾ ഓരോ ക്ലാസ്സും കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശരിയായ വിധത്തിൽ ഓരോ അധ്യായവും നിങ്ങൾ പഠിച്ച് പോകണം. ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥം, അതിന്റെ അന്വയം, അതുകൂടാതെ ഭാവാർത്ഥം, ഇതെല്ലാം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പോകണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ ലെവൽ 2 ക്ലാസ്സുകൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ലെവൽ 2-ൽ ഭഗവത്ഗീത വിശദമായിട്ട് പഠിക്കുന്നു. ഓരോ 6 അധ്യായം കഴിഞ്ഞാൽ ഒരു മോഡ്യൂൾ കഴിയുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാകുന്നു. അതുകൂടാതെ ഓരോ 2 അധ്യായം അല്ലെങ്കിൽ 3 അധ്യായം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറെ ഒരു പരീക്ഷ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഉത്തരങ്ങൾ അതെല്ലാം അയച്ചു തരണം. കൂടാതെ അറ്റൻഡൻസ്, ദിവസവും ക്ലാസ്സിൽ അറ്റൻഡൻസ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. എല്ലാ ക്ലാസ്സും നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. അതുകൂടാതെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം. 80% കൂടുതൽ അറ്റൻഡൻസ് അത്യാവശ്യമാണ് അടുത്ത ലെവലിലേക്ക് പോകാനായിട്ട്, 3ാമത്തെ ലെവലിലേക്ക് പോകാനായിട്ട്. അതൊരു കാര്യം. അത് ഈ ലെവൽ 2-ന്റെ
അറ്റൻഡൻസിന്റെ കാര്യം. അതുകൂടാതെ സാധന ചാർട്ട് എന്ന് പറഞ്ഞൊരു ചാർട്ട് അയച്ചു തരും നിങ്ങൾക്ക്. സാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്പിരിച്വലായിട്ട് ആധ്യാത്മികമായ ആ ഒരു ഉന്നതിയിലേക്ക് പോകുവാനായിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് എന്തെല്ലാം ചെയ്യുന്നു. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ മംഗളാരത്തി, നിങ്ങൾ സ്വയം വീട്ടിൽ മംഗളാരത്തി ഭഗവാന് ചെയ്യുന്നുണ്ടോ? അഥവാ ഇസ്കോൺ മംഗളൂരിലെ മംഗളാരത്തി 4:30 മുതൽ 5 മണിക്ക് മംഗളാരത്തി തുടങ്ങുന്നുണ്ട്. ആ മംഗളാരത്തി നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏത് സമയത്താണ് അറ്റൻഡ് ചെയ്യുന്നത്? ഇതെല്ലാം സാധനാ ചാർട്ടിൽ ചോദിച്ചിരിക്കും. അതുകൂടാതെ നിങ്ങൾ ദിവസവും എത്ര മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട്? അത് ചോദിക്കുന്നു. നിങ്ങൾ അതുകൂടാതെ വേറെ എന്തെല്ലാം പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുന്നുണ്ട്? പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വേറെ എന്തെല്ലാം വായിക്കുന്നുണ്ട്? കാരണം ഒരു ദിവസം നിങ്ങൾ ആധ്യാത്മികമായിട്ട് എത്ര സമയം ചെലവഴിക്കുന്നു, എന്തെല്ലാം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നു, ഇതെല്ലാം അറിയുവാൻ വേണ്ടിയിട്ട് ആ ഒരു സാധനാ ചാർട്ട് എല്ലാ ആഴ്ചയും അയച്ചു തരും. അത് നിങ്ങൾ ഒരാഴ്ചത്തെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു അതിൽ രേഖപ്പെടുത്തിയിട്ട് അതും നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അതെല്ലാം ഈ ലെവൽ 2 പാഠ്യപദ്ധതിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ അതൊരെണ്ണം. പിന്നെ ക്ലാസ് റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യണം, അതൊരെണ്ണം. സാധനാ ചാർട്ട് അയച്ചു തരണം. അതുകൂടാതെ പുസ്തകങ്ങൾ വാങ്ങിക്കണം എന്നുള്ളത്, ഈ ഭക്തിവൃക്ഷയുടെ പുസ്തകങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അത് ഭഗവത്ഗീത മാത്രമല്ല നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഭഗവത്ഗീത കൂടാതെ ഭക്തിരസാമൃത സിന്ധു, കൂടാതെ ഈശോപനിഷത്ത്, കൂടാതെ ഉപദേശാമൃതം, ഈ 3 പുസ്തകങ്ങൾ കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിച്ച് വേറെ എവിടെയും ഈ 3 പുസ്തകങ്ങൾ ലഭിക്കില്ല, ഇസ്കോണിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മംഗളൂരുവിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിക്കണമെന്നില്ല. നിങ്ങളുടെ അടുത്ത സെന്ററിൽ ഇസ്കോൺ സെന്റർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്നും വാങ്ങിക്കാം. മലയാളത്തിൽ ഈ പുസ്തകങ്ങളെല്ലാം ലഭ്യമാണ്. അപ്പോൾ ഇതെല്ലാം ഭക്തിയിലേക്ക് നമ്മളെ നയിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആ ഭക്തിയിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ചിട്ടകൾ, നിയമങ്ങൾ, നമ്മൾ അനുസരിക്കേണ്ടതെല്ലാം, നമ്മൾ വർജിക്കേണ്ടത് എന്തെല്ലാം, ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന പുസ്തകങ്ങളാണ്. ഇതെല്ലാം ആധ്യാത്മിക ഗ്രന്ഥങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് നമ്മൾ പഠിച്ച് വരുന്നത് വഴി നമുക്ക് ആ ഭക്തിയെ കുറിച്ചുള്ള പൂർണ്ണമായിട്ട് വിവരം ലഭിക്കുന്നു, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായി വിവരം ലഭിക്കുന്നു. നമ്മൾ ജീവാത്മാക്കൾ ആരാണ്, ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇതെല്ലാം കുറിച്ച് നമുക്ക് ഒരു കൃത്യമായ വിവരം ലഭിക്കുന്നു. അപ്പോൾ അതുവഴി നമുക്ക് ആ ഭക്തിയിലേക്ക് മുന്നേറുവാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അമ്പലത്തിൽ പോകുന്നു, ഭഗവാനെ തൊഴുന്നു, നമസ്കരിക്കുന്നു, പിന്നീട് തിരിച്ചു വരുന്നു, പിന്നീട് വീട്ടിലും വിളക്ക് കൊളുത്തുന്നു, സന്ധ്യയ്ക്ക് എല്ലാ ദേവന്മാരുടെയും നാമം ചൊല്ലും. നമുക്ക് അവരെ കുറിച്ചുള്ള വ്യത്യാസമൊന്നും അറിയില്ല. നമ്മൾ നാമം ചൊല്ലും. പിന്നീട് നമ്മൾ അത്രമാത്രമേ ഒരു ദിവസം നമ്മൾ ചെയ്യാറുള്ളൂ. പക്ഷെ അതങ്ങനെയല്ല. ഈ ഭൗതിക പ്രപഞ്ചം എന്നാൽ എന്ത്, നമ്മൾ ആരാണ്, ഇതിന്റെ എല്ലാം നിയന്താവ് ആരാണ്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് യഥാർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഉതകുന്ന ക്ലാസ്സുകളാണ് നമ്മൾ ഇവിടെ നടത്തുന്നത്. ഭഗവത്ഗീത പ്രധാനമായിട്ടും അത് പഠിക്കുന്നതിലൂടെ ഭഗവാനെ കുറിച്ച് പ്രധാനമായിട്ട് നമുക്കൊരു രൂപം ലഭിക്കുന്നു. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടവും നിയന്താവും എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ പ്രാപിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ധർമ്മമാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്നുള്ളത് ഈ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നു. അപ്പോൾ ഭഗവാനെ സേവിക്കുന്നത് എങ്ങനെ? ആ ഭഗവാനിൽ ഭക്തി വർദ്ധിപ്പിച്ച് നമ്മൾ ശുദ്ധഭക്തരായാൽ മാത്രമേ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ ധാമം എന്നുള്ളതാണ് നമ്മുടേതും കൂടെ ധാമം. നമ്മൾ ജീവാത്മാക്കളെല്ലാം ഭഗവത് ധാമത്തിലെ വാസികളായിരുന്നു ഒരു കാലത്ത്. പക്ഷെ എങ്ങനെയോ നമ്മുടെ തന്നെ തെറ്റുമൂലം നമ്മൾ ഇവിടേക്ക് വന്ന് വീണുപോയി. ഇനി തിരിച്ച് ആ ധാമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യേണ്ടതാണ്, ഇതെല്ലാം ഈ പുസ്തകങ്ങളിലൂടെ നമുക്ക് പഠിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒരാചാര്യനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ജീവിതത്തിന് ഒരർത്ഥം നൽകുന്ന വിധത്തിൽ, ജീവിതത്തിന്റെ ലക്ഷ്യപ്രാപ്തിക്കായിക്കൊണ്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്നെല്ലാം ഈ പുസ്തകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം, കൂടാതെ ഈശോപനിഷത്ത്, ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, ഈ 4 പുസ്തകങ്ങളാണ് നമ്മൾ ഈ ഭക്തിവൃക്ഷ ലെവൽ 2, ലെവൽ 3, ലെവൽ 4 ഇത് 4ലുമാണ് പഠിപ്പിക്കുന്നത്.
പക്ഷേ ഭഗവത്ഗീത നമ്മൾ 18 ദിവസത്തെ അധ്യായത്തിന്റെ കോഴ്സിൽ നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ഭക്തിവൃക്ഷ കോഴ്സിൽ നമുക്ക് ഭഗവത്ഗീതയ്ക്ക് പകരം ഒരു കൃഷ്ണ ബുക്ക് എന്ന് പറഞ്ഞാൽ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ അവതാരത്തോടനുബന്ധിച്ചുള്ള ആ ദശമസ്കന്ധത്തിലെ എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു കൃഷ്ണ ബുക്ക് നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. ഈ ഭക്തി ലെവൽ 2 കോഴ്സിന്റെ ആ പുസ്തകങ്ങളുടെ ഒപ്പം. അതുകൂടാതെ വൈഷ്ണവ സോങ്സ് എന്ന് പറഞ്ഞാൽ ഈ വൈഷ്ണവ ആചാര്യന്മാർ എഴുതിയിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ഭക്തിയുതമായ ഗാനങ്ങൾ അടങ്ങുന്ന ഒരു പുസ്തകം. അതുകൂടാതെ പ്രഭുപാദരെ കുറിച്ചുള്ള ആചാര്യ പ്രഭുപാദരെ കുറിച്ചുള്ള ഒരു പുസ്തകം, അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ചുള്ള ഒരു പുസ്തകം. അത്രയും ലെവൽ 2 കോഴ്സിന്റെ മെറ്റീരിയൽ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്കോണിൽ നിന്ന് നേരിട്ട് വാങ്ങുകയാണെങ്കിൽ ഈ 4 പുസ്തകമായിട്ടും നേരിട്ട് ബുക്ക് സ്റ്റാളിൽ നിന്ന്, ഇസ്കോണിന്റെ ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ വിദേശത്ത് ആരെങ്കിലും താമസിക്കുന്നു, കുവൈറ്റ്, ദുബായ്, അവരെല്ലാം താമസിക്കുന്നവരാണ്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഓൺലൈൻ വാങ്ങിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വിവരം അറിയിക്കുകയാണെങ്കിൽ അവിടെയുള്ളവരുമായിട്ടുള്ള കോണ്ടാക്ട് നമ്പർ നമ്മൾ തരുന്നതായിരിക്കും. കാരണം അവിടെ ഇതേമാതിരി അനേകം സംഘങ്ങളുണ്ട്. ഇസ്കോണിന്റെ തന്നെ അവർ ഓപ്പൺ ആയിട്ട് അമ്പലങ്ങളൊന്നും ഇല്ലെങ്കിലും അവിടെ ഭക്തന്മാർ ഒരുപാട് പേരുണ്ട്. അവർ പുസ്തകങ്ങളെല്ലാം ഇതേപോലെ കൊടുക്കുന്നുണ്ട്, ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് സമ്പർക്കം ചെയ്യാനായിട്ടുള്ള നമ്പറും നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഈ ലെവൽ 2 ക്ലാസിന്റെ കുറിച്ചുള്ള വിവരങ്ങൾ. പിന്നീട് എല്ലാ ശനിയും ഞായറും ഉച്ചയ്ക്ക് 12 മുതൽ 1 മണി വരെ ആയിരിക്കും ലെവൽ 2 ക്ലാസ്സുകൾ എടുക്കുക. ഒരു ക്ലാസ് ഞാൻ എടുക്കും. ഇനി ഒരു ക്ലാസ്, ഞായറാഴ്ചത്തെ ക്ലാസ് അടുത്ത 9 മണിയുടെ ക്ലാസ് എടുത്തിരുന്ന ധനരാജ് പ്രഭുവും എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ലെവൽ 2 ക്ലാസ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ. ഇനി എന്തെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇൻട്രഡക്ഷൻ ആണ്. നമുക്ക് പ്രഭുപാദരെ കുറിച്ച് ഒരു ഇൻട്രഡക്ഷൻ ആയിട്ട് പ്രഭുപാദരെ കുറിച്ച് മനസ്സിലാക്കാം. പിന്നീട് ഭഗവത്ഗീതയുടെ ആദ്യം നമ്മൾ പഠിക്കുന്നത് 18 ക്ലാസ്സിലൂടെ ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെയും കുറിച്ച് പഠിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. നാളെ മുതൽ 1-ാം അധ്യായം നാളെ മുതൽ തുടങ്ങുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പോൾ ഇത് രാധാഗോവിന്ദ ഇസ്കോൺ നന്ദൂർ രാധാഗോവിന്ദ മന്ദിരത്തിലെ രാധാഗോവിന്ദ ഡേറ്റീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹം ഫൗണ്ടർ ആചാര്യ, ഇസ്കോണിന്റെ സ്ഥാപക ആചാര്യനായ ജഗദ്ഗുരു ശ്രീല പ്രഭുപാദ, ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. അപ്പോൾ അദ്ദേഹം അനേകം ഇസ്കോൺ മന്ദിരങ്ങൾ, ലോകമെമ്പാടും അദ്ദേഹം അനേകം ഇസ്കോൺ മന്ദിരങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അദ്ദേഹം 1896 സെപ്റ്റംബർ 1-ാം തീയതിയാണ് അദ്ദേഹം അവതരിച്ചത്, ഇവിടെ ജനിച്ചത്. ജന്മാഷ്ടമിയുടെ പിറ്റേ ദിവസം നവമിയാണ് അദ്ദേഹത്തിന്റെ തിഥി. അദ്ദേഹം കൽക്കട്ടയിലെ ഒരു ബംഗാളി കുടുംബത്തിൽ, ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അദ്ദേഹത്തിന് അഭയചരൺ എന്നായിരുന്നു പേരിട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛനമ്മമാരുടെ പേര് ഗൗർ മോഹൻ ദേ, പിന്നീട് അമ്മയുടെ പേര് രജനി ദേ, ഇങ്ങനെയായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഭഗവാൻ വിഷ്ണുവിന്റെ ഭക്തന്മാരായിരുന്നു, വൈഷ്ണവരായിരുന്നു അവർ രണ്ടുപേരും. അവരുടെ വീട്ടിലും അച്ഛനമ്മമാർ ഭഗവാൻ വിഷ്ണുവിന്റെ, കൃഷ്ണന്റെ, രാധാകൃഷ്ണന്റെ വിഗ്രഹം വെച്ച് പൂജയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലും എല്ലായ്പ്പോഴും സന്യാസിമാർ അല്ലെങ്കിൽ ആചാര്യന്മാർ ദർശനം കൊടുക്കുമായിരുന്നു. അങ്ങനെ പ്രഭുപാദരുടെ അച്ഛന് വളരെ അധികം ആഗ്രഹമായിരുന്നു തന്റെ മകനെ ആചാര്യന്മാർ വന്ന് അവർ അനുഗ്രഹിക്കണം, ഒരു കൃഷ്ണഭക്തനായിട്ട് തന്റെ മകൻ വളർന്ന് വലുതാകണമെന്ന് ആചാര്യന്മാർ, ഗുരുക്കന്മാർ അനുഗ്രഹിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് വളരെ അധികം ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആ ടൗണിൽ, ആ വില്ലേജിൽ ആരെങ്കിലും ആചാര്യന്മാർ, വളരെ വളരെ വലിയ വൈഷ്ണവ ആചാര്യന്മാർ വന്നിരുന്നു എന്ന് കേട്ടാൽ അദ്ദേഹം ഉടനെ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കും. വീട്ടിൽ വന്ന് തന്റെ മകനെ അനുഗ്രഹിക്കാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടും. കാരണം തന്റെ മകൻ ഒരു വിഷ്ണു ഭക്തനായിട്ട്, കൃഷ്ണഭക്തനായിട്ട് വളർന്നു വരണം എന്നുള്ളത് ആ ഗൗർ മോഹൻ ദേ, പ്രഭുപാദരുടെ അച്ഛന്റെ വളരെ വലിയ ആഗ്രഹമായിരുന്നു.
അപ്പനെ ചെറുപ്പം തൊട്ടേ തന്നെ പ്രഭുപാദരുടെ അച്ഛൻ ഡോർ മോഹന്റെ തന്റെ മകനെ ഒരു കൃഷ്ണഭക്തനായിട്ട് വളർത്തിക്കൊണ്ടുവന്നു. രാധാകൃഷ്ണ തത്വത്തെക്കുറിച്ച്, രാധാകൃഷ്ണനെ കുറിച്ചെല്ലാം അദ്ദേഹം തന്റെ മകനെ പഠിപ്പിച്ചു കൊടുത്തു. എങ്ങനെ രാധാകൃഷ്ണനെ ആരാധിക്കണം, രഥയാത്ര എങ്ങനെ ചെയ്യണം, ഇതെല്ലാം അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ തന്റെ മകന് നമുക്കറിയാം, ഒറീസയിലെ പുരി ജഗന്നാഥ മന്ദിരത്തിൽ എല്ലാ വർഷവും ഒരു രഥയാത്ര നടത്തും. ജഗന്നാഥൻ, ബലദേവ, സുഭദ്ര, ഈ 3 രഥങ്ങൾ, ആ 3 രഥങ്ങളിൽ ഇരുന്നു കൊണ്ട് ആ 3 ഭഗവാന്മാരും പുരി അമ്പലത്തിൽ നിന്ന് യാത്ര പുറപ്പെടും. ആ രഥയാത്രാ ദിവസത്തിൽ അനേകം ലോകത്തിലെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വരും ആ രഥത്തെ വലിച്ച് ആ ഭഗവാനെ കൊണ്ടുപോകാനായിട്ട്. അതേപോലെയുള്ള ഒരു രഥയാത്ര നടത്തുവാനായിട്ട് ഈ അഭയചരണിന് അദ്ദേഹത്തിന്റെ പിതാവ് ഒരു രഥം ഉണ്ടാക്കി കൊടുത്തു. തന്റെ തെരുവിലെ അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെ, തന്റെ സുഹൃത്തുക്കളെല്ലാം ചേർത്ത് ഒരു ദിവസം അഭയചരണൻ രഥയാത്ര നടത്തി. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത്രയേറെ അദ്ദേഹത്തിന് ചെറുപ്പം മുതലേ ഭഗവാന്റെ ആരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉത്സാഹം അദ്ദേഹത്തിൽ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ 5 വയസ്സിലാണ് അദ്ദേഹം ഇങ്ങനെ രഥയാത്ര നടത്തിയിരുന്നത് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, 1901. പിന്നീട് അദ്ദേഹം വലുതായി. അദ്ദേഹം 1916 അദ്ദേഹം സ്കോട്ടിഷ് ചർച്ച് കോളേജ് കൽക്കട്ടയിൽ നിന്ന് BA ഡിഗ്രി സമ്പാദിച്ചു. പിന്നീട് ഫർദർ ഉപരിപഠനത്തിന് അദ്ദേഹം വിസമ്മതിച്ചു. കാരണം എന്താണ്? അദ്ദേഹം ആ സമയത്ത് ഇവിടെ സ്വാതന്ത്ര്യ സമരമെല്ലാം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ് ഭാരതത്തിൽ. അപ്പോൾ നിരാഹാര സത്യാഗ്രഹം ഗാന്ധിജി നടത്തുന്നു. പിന്നീട് സ്വദേശി പ്രസ്ഥാനത്തെ ആഹ്വാനം ചെയ്യുന്നു. ഇതെല്ലാം ഗാന്ധിജി വളരെ വലുതായിട്ടുള്ള സ്വാതന്ത്ര്യ സമരങ്ങളെല്ലാം ചെയ്യുന്ന സമയമായതുകൊണ്ട് അഭയചരൺ എന്ത് ചെയ്തു? തനിക്കും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുചേരണം. ഭാരതത്തെ ബ്രിട്ടീഷുകാരിൽ നിന്ന് വിമോചിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതെല്ലാം തങ്ങൾ ചെറുപ്പക്കാരുടെ ഒരു ചുമതലയാണ് എന്നുള്ള ചിന്തയിൽ അദ്ദേഹം ഉപരിപഠനം ചെയ്യാതെ ഇതിനു വേണ്ടിയിട്ട് ഗാന്ധിജിയുടെ ആ സ്വദേശ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയുണ്ടായി. അങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിനായിട്ട് അദ്ദേഹം ഗാന്ധിജിയോടൊപ്പം ചേർന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അദ്ദേഹം ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഒരെണ്ണം അദ്ദേഹം സ്ഥാപിച്ചു. അങ്ങനെ ഒരു ജോലി, സ്വന്തമായിട്ടൊരു ജോലി അദ്ദേഹം ആരംഭിച്ചു. 1922 അദ്ദേഹം ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം ഡൽഹിയിൽ ഒരു തവണ വന്നിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും ബംഗാളിലാണ് ഇവരുടെ ആസ്ഥാനം. പക്ഷേ എങ്കിലും ആചാര്യന്മാരായതുകൊണ്ട് അവർ എല്ലാ ദിക്കുകളിലും സഞ്ചരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഈ അഭയചരണിന്റെ സുഹൃത്ത് ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഗോസ്വാമിയുടെ അടുത്തേക്ക് എപ്പോഴും സന്ദർശകനായിരുന്നു അവരുടെ ആശ്രമത്തിലെ. അദ്ദേഹം ഒരു ദിവസം അഭയചരണിനെ അവിടേക്ക് വിളിച്ചു കൊണ്ടുപോയി. അദ്ദേഹം ഗൗഡിയ മഠങ്ങളുടെ 23ഓളം ഗൗഡിയ മഠങ്ങളുടെ സ്ഥാപകനും ആചാര്യനും എല്ലാം ആയിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. വൈഷ്ണവാചാര്യൻ, മാധ്വ ഗൗഡിയ സമ്പ്രദായം പ്രചരിപ്പിക്കുന്ന ഒരു വൈഷ്ണവ ഗുരുവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അഭയചരണിനെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിളിച്ചു കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹം അവിടെ പോയ വഴിക്ക് തന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് ഈ അഭയചരണിനോട് വളരെയധികം ഒരു അടുപ്പം തോന്നി. അദ്ദേഹം പറഞ്ഞു, എല്ലാ ലോകത്തിലെമ്പാടും അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന പാശ്ചാത്യ നാടുകളിൽ പോയിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ഭക്തി പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ സങ്കീർത്തന പ്രസ്ഥാനം നിങ്ങൾ പ്രചരിപ്പിക്കണം. ഇംഗ്ലീഷ് അറിയാകുന്ന നിങ്ങൾ ആ ഇംഗ്ലീഷ് ഭാഷയിലൂടെ ലോകമെമ്പാടും ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തി പ്രസ്ഥാനം പ്രചരിപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. കാരണം എന്താണ്? ഇത് ഭാരതത്തിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്നു ഈ ഭക്തി പ്രസ്ഥാനം. ഭഗവാനെ കുറിച്ച്, കൃഷ്ണനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ ജീവരാശികളെ കുറിച്ചുള്ള തത്വങ്ങളൊന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ അറിഞ്ഞുകൂടായിരുന്നു. ഞാനൊരു ക്ലാസ്സിലാണ്, അതാ. അപ്പോൾ അതുകൂടാതെ എല്ലാ ലോകങ്ങളിലുള്ള എല്ലാ ജനങ്ങളും ക്ലേശപ്പെടുന്നത്, അവർ ദുരിതങ്ങൾ അനുഭവിക്കുന്നതിന് കാരണം എന്താണ് എന്നവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിന്റെ കാരണം നമ്മൾ ഭഗവാനെ മറന്നതുകൊണ്ട്, ഭഗവാന്റെ സേവനത്തെ കുറിച്ച് നമ്മൾ മറന്നതുകൊണ്ട്, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ മറന്നതുകൊണ്ടാണ് ഇങ്ങനെ ദുരിതങ്ങളും ക്ലേശങ്ങളും ആദി വ്യാധികളെല്ലാം അനുഭവിക്കുന്നത്
എന്നുള്ള സത്യം പാശ്ചാത്യ നാടുകളിൽ പ്രചരിപ്പിക്കുവാൻ, ഈ കലിയുഗത്തിന്റെ മഹാമന്ത്രമായ ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കുവാൻ അതിനു വേണ്ടിയിട്ട് പാശ്ചാത്യ രാജ്യങ്ങൾ സന്ദർശിക്കണം. ഇംഗ്ലീഷ് ഭാഷയിൽ ഭാഗവതവും ഭഗവത്ഗീതയും തർജ്ജമ ചെയ്ത് അത് പാശ്ചാത്യ നാടുകളിൽ പ്രചരിപ്പിക്കണം മുതലായ കാര്യങ്ങൾ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അഭയചരണിന് ഉപദേശം കൊടുത്തു. അങ്ങനെ അദ്ദേഹം കുറച്ച് നാളുകൾക്ക് ശേഷം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിൽ നിന്ന് അദ്ദേഹം ദീക്ഷയും സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ട് ദീക്ഷയും സ്വീകരിച്ചു. അദ്ദേഹം 1944 ഒരു മാഗസീൻ പബ്ലിഷ് ചെയ്യാനായിട്ട് തുടങ്ങി. പ്രഭുപാദ, അഭയചരൺ പ്രഭുപാദ. അദ്ദേഹം ബാക്ക് ടു ഗോഡ്ഹെഡ്, ഇതാണ് ആ മാഗസിന്റെ തലക്കെട്ട്, ബാക്ക് ടു ഗോഡ്ഹെഡ്, അതായത് തിരിച്ച് നമ്മുടെ ആ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്ന അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാമാണ് അതിൽ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ബാക്ക് ടു ഗോഡ്ഹെഡ് എന്നുള്ള ഒരു മാഗസിൻ അദ്ദേഹം 1944 ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ആചാര്യൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം കേട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞത് എന്താണ്? എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കാശ് ലഭിക്കുകയാണെങ്കിൽ, പണം ലഭിക്കുകയാണെങ്കിൽ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യുക. കാരണം പുസ്തകങ്ങൾ ഒരിക്കലും നശിച്ചു പോകുകയില്ല. ഇപ്പോൾ നമ്മൾ കാശ് കൊടുത്തൊരു പുസ്തകം വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് വായിച്ചില്ല എന്ന് വരാം, പക്ഷെ നമ്മൾ അത് കളയാൻ പോകുന്നില്ല, നമ്മൾ അത് എടുത്തു വെക്കും. കാരണം നമ്മൾ കാശ് കൊടുത്തതല്ലേ. അടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ ആരെങ്കിലും ഭാഗ്യമുള്ളവർക്ക് ചിലപ്പോൾ അത് വായിക്കുവാനും ആയിട്ട് തോന്നും. അതുകൊണ്ട് പ്രഭുപാദരുടെ ഗുരു അദ്ദേഹത്തിനോട് ഉപദേശിച്ചത് എന്താണ്? എപ്പോഴെങ്കിലും നിന്റെ കയ്യിൽ കാശ് വരികയാണെങ്കിൽ പുസ്തകം പ്രിന്റ് ചെയ്യണം. ഏത് പുസ്തകങ്ങൾ? ഭഗവത്ഗീത, ഭാഗവതം, അല്ലെങ്കിൽ ആ ഭഗവാനെ കുറിച്ചുള്ള ആ അറിവ് പുസ്തകത്തിലൂടെ പ്രിന്റ് ചെയ്തിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യണമെന്ന്. കാരണം അത് വാങ്ങിക്കുന്നവർക്ക് എപ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നത് എന്ന് പറയാൻ സാധ്യമല്ല. അതിലൂടെ ആ ഭഗവാനെ കുറിച്ച്, തന്നെ കുറിച്ച് അറിയുവാനുള്ള ഒരു ആഗ്രഹം ആ സമയത്ത് മനസ്സിൽ ഉയർന്നു വരികയാണെങ്കിൽ അതുമൂലം ആ ജീവൻ രക്ഷപ്പെടും ഇവിടെ നിന്ന്, ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുസ്തകം പ്രിന്റ് ചെയ്യണം എന്നുള്ള തന്റെ ഗുരുവിന്റെ ആജ്ഞപ്രകാരം അദ്ദേഹം ആദ്യമായിട്ട് തുടങ്ങിയത് ബാക്ക് ടു ഗോഡ്ഹെഡ് എന്നുള്ളൊരു മാഗസീനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. അദ്ദേഹം വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്യുന്നു? വൃന്ദാവനത്തിൽ താമസം തുടങ്ങുന്നു. വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് അദ്ദേഹം ആ ലഘുലേഖയ്ക്കുള്ള മാഗസിനുള്ള മാറ്റർ എല്ലാം അദ്ദേഹം ഉണ്ടാക്കിയതിനു ശേഷം ഡൽഹി വരെ അദ്ദേഹം സഞ്ചരിക്കും. ബസ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയിലോ ഏതെങ്കിലും സഞ്ചരിച്ച് ഡൽഹിയിൽ പോയിട്ടാണ് അദ്ദേഹം ഈ പുസ്തകമായിട്ട് അത് പ്രിന്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ആൾക്കാരുടെ കയ്യിൽ നിന്നെല്ലാം കാശ് ചോദിച്ച് വാങ്ങിച്ച്, ആ ഭിക്ഷ മാതിരി ചോദിച്ച് വാങ്ങിച്ച് പുസ്തകം പ്രിന്റ് ചെയ്ത് പിന്നീട് സ്വയം അത് വിറ്റഴിക്കുമായിരുന്നു. അത്രയേറെ അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ വൈഷ്ണവ ആ ഒരു ഫിലോസഫി എല്ലാ ദിക്കിലും ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് പ്രഭുപാദ വളരെ അധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് പരിചയമുള്ള വലിയ വലിയ ധനവാന്മാരുടെ അടുക്കലെല്ലാം പോയി കാശെല്ലാം വാങ്ങിച്ച് ഇങ്ങനെ പുസ്തകം അദ്ദേഹം എല്ലാ ആഴ്ചയും ഓരോ പുസ്തകമായിട്ട് അദ്ദേഹം ഈ മാഗസിൻ പ്രിന്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ അദ്ദേഹം പിന്നെ ക്രമേണ അദ്ദേഹം വാനപ്രസ്ഥം കഴിഞ്ഞ് സന്യാസവും സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിൽ ദാമോദര മന്ദിർ എന്നുണ്ട്. ആ ദാമോദര മന്ദിരിൽ അദ്ദേഹം താമസിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കാലക്ഷേപം ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് 2 തവണ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ സ്വപ്നത്തിൽ വന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി ഈ ഭഗവത്ഗീതയും ഭാഗവതവും പ്രചാരണം ചെയ്യണമെന്നുള്ള ഉപദേശം കൊടുക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിച്ചു. പക്ഷെ കയ്യിൽ കാശൊന്നുമില്ല. അദ്ദേഹത്തിന്റെ കമ്പനിയെല്ലാം പൊളിഞ്ഞു. അദ്ദേഹം ഗൃഹസ്ഥാശ്രമിയല്ല. അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് ഒരു സന്യാസിയായിട്ട് ഒരമ്പലത്തിൽ താമസിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് പുസ്തകം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പക്ഷേ എങ്കിലും ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാൻ ആരംഭിച്ചു. അതിനെല്ലാം പ്രിന്റ് ചെയ്യണമെങ്കിൽ കാശ് വേണം. അതിനെല്ലാം അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹത്തിന്റെ ആ പുസ്തകം പ്രിന്റ് ചെയ്തിരുന്ന ഡൽഹിയിലെ ആ പബ്ലിഷർ പറഞ്ഞിരുന്നു. അതെല്ലാം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അവിടെയെല്ലാം കണ്ടുപിടിച്ച് അതിനെക്കുറിച്ചെല്ലാം ഈ പ്രഭുപാദരുടെ പുസ്തകത്തിൽ, അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിൽ അതെല്ലാം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ
അദ്ദേഹം സന്യാസം സ്വീകരിച്ചതോടുകൂടി അദ്ദേഹത്തിന് ഭക്തി വേദാന്ത എന്നുള്ള ആ ഒരു നാമം, സന്യാസ നാമം ലഭിക്കുകയുണ്ടായി. ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ 32ാമത്തെ ഭഗവാനിൽ നിന്ന് തുടങ്ങി ഭഗവാൻ ശ്രീകൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, പിന്നീട് മാധ്വാചാര്യർ തുടങ്ങി ആ സമ്പ്രദായത്തിലെ 32ാമത്തെ ആചാര്യനാണ് ശ്രീല പ്രഭുപാദ. അദ്ദേഹത്തിന് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ എന്ന അദ്ദേഹത്തിന് നാമം ലഭിച്ചു. അങ്ങനെ അദ്ദേഹം അവസാനം അദ്ദേഹം തന്റെ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച്, ഇവിടെ അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടു എങ്കിലും ഒന്നിലും അദ്ദേഹത്തിന് സക്സസ്ഫുൾ ആകാൻ സാധിച്ചില്ല. കാരണം ഭാരതത്തിൽ എല്ലാവർക്കും സ്വയം തനിക്ക് ഈ വൈഷ്ണവ സമ്പ്രദായം അല്ലെങ്കിൽ ആരാധന സമ്പ്രദായം എല്ലാം അറിയാം, നമുക്ക് ഭക്തിയെ കുറിച്ച് അറിയാം എന്നുള്ള ഒരു ചിന്ത ഭാരതത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഭക്തി പ്രസ്ഥാനം അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അദ്ദേഹം കഷ്ടപ്പെട്ട് പുസ്തകം പബ്ലിഷ് ചെയ്യുമായിരുന്നു. ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ഭാഗവതം ഒരു 3 കാൻഡോ വരെ അദ്ദേഹം, 3ാമത്തെ സ്കന്ധം വരെ അദ്ദേഹം വിവർത്തനം ചെയ്തു ഇംഗ്ലീഷിലേക്ക്. അത്രമാത്രം, അല്ലാതെ കൂടുതലായിട്ടൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് ശിഷ്യന്മാരെ ആരെയും ലഭിച്ചില്ല. അവസാനം അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് വിദേശത്ത് പോയിട്ട് ഈ സങ്കീർത്തന പ്രസ്ഥാനത്തെ കുറിച്ച് അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ കുറിച്ച്, ഭഗവത്ഗീത, ഭാഗവതം മുതലായ പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ അതിന് യാത്രാ കപ്പലിൽ പോകണമെന്നുണ്ടെങ്കിൽ വളരെയധികം കാശ് ആവശ്യമുണ്ട്. പ്ലെയിനിൽ പോകാൻ ഒരിക്കലും സാധ്യമല്ല, കാരണം കാശ് വളരെയധികം വേണം. അപ്പോൾ എങ്ങനെയാണ്, ഇദ്ദേഹത്തിന്റെ കയ്യിലാണെങ്കിൽ കാശ് ഒന്നുമില്ല. അപ്പോൾ എങ്ങനെ അമേരിക്കയ്ക്ക് ചെന്ന് പറ്റും? അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത്, ബോംബെയിലുള്ള ഒരു സുഹൃത്തിന്റെ ഒരു ചരക്ക് കപ്പൽ ഉണ്ടായിരുന്നു. ആ ചരക്ക് കപ്പൽ എല്ലാ മാസവും അമേരിക്കയിലേക്ക് പോകും. ജലദൂത എന്നാണ് ആ ചരക്ക് കപ്പലിന്റെ പേര്. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ നിങ്ങളെ ഈ ചരക്ക് കപ്പലിൽ കയറ്റി അമേരിക്കയിലേക്ക് കൊണ്ടുവിടാം എന്ന് പറഞ്ഞു. അതിനൊരു ടിക്കറ്റ് ഞാൻ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞു. ശരി, ചരക്ക് കപ്പലാണെങ്കിൽ ചരക്ക് കപ്പൽ എനിക്ക് അമേരിക്കയിലേക്ക് എത്തിച്ചേർന്നാൽ മതിയെന്ന് പ്രഭുപാദ. അങ്ങനെ അദ്ദേഹം 1965 ജലദൂത എന്നുള്ള ഈ ചരക്ക് കപ്പലിൽ കയറി അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ആ ചരക്ക് കപ്പൽ നമ്മുടെ കൊച്ചി വഴിയാണ് പോയത്. ബോംബെയിൽ നിന്ന് കൊച്ചിയിൽ വന്ന് കൊച്ചിയിൽ നിന്ന് സാധനങ്ങളെല്ലാം കയറ്റിയിട്ടാണ് ഈ കപ്പൽ അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ അതിന്റെ സ്മരണയ്ക്കുള്ള ഒരു ഫലകം ഇപ്പോൾ മട്ടാഞ്ചേരി തുറമുഖത്ത് ഒരു ഫലകം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രഭുപാദരുടെ ഭക്തന്മാർ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ഒരു സൂട്ട് കേസ് മാത്രമേ ഉള്ളൂ. ആ സൂട്ട് കേസിൽ എന്താണ് ഉണ്ടായിരുന്നത്? അദ്ദേഹം തർജ്ജമ ചെയ്ത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഭഗവത്ഗീത, പിന്നീട് 3 സ്കന്ധം വരെ ഭാഗവതം വിവർത്തനം ചെയ്തിരുന്നു. അത് കൂടാതെ വെറും പോക്കറ്റിൽ 40 രൂപ മാത്രം. അദ്ദേഹത്തിന്റെ കയ്യിൽ അത്രമാത്രമേ സമ്പാദ്യം ഉണ്ടായിരുന്നുള്ളൂ. വെറും ഇന്ത്യൻ റുപ്പിയിൽ 40 രൂപയും പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചത്. അമേരിക്കയിൽ പോയിട്ട് അദ്ദേഹത്തിന് അവിടെ പരിചയക്കാരാരുമില്ല. അപ്പോൾ ഇവിടത്തെ ഒരു ഭാരതത്തിലെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഒരു 2 ആഴ്ചത്തേക്ക് താമസം ഏർപ്പാടാക്കിയിരുന്നു. ആ 2 ആഴ്ച അദ്ദേഹം അവിടെ താമസിച്ചു. അപ്പോൾ അവരെല്ലാവരും മാംസാഹാരികളെല്ലാമായി അദ്ദേഹത്തിന് വളരെ കഷ്ടമായി. എങ്കിലും ഇദ്ദേഹം സ്വന്തം ആയിട്ട് ആ വീട്ടിലും അദ്ദേഹം സ്വന്തമായിട്ട് പാചകം ചെയ്ത് ഭഗവാന് നിവേദിച്ചെല്ലാം ഭക്ഷിക്കുമായിരുന്നു. അപ്പോൾ 2 ആഴ്ചയായിട്ടും വലിയ വ്യത്യാസമൊന്നും കണ്ടില്ല. അദ്ദേഹത്തിന് ആരെയും പരിചയപ്പെടാനൊന്നും സാധിച്ചില്ല. കാരണം അപരിചിതമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം എന്ത് ചെയ്തു? ന്യൂയോർക്കിലെ പാർക്കിൽ അദ്ദേഹം സ്വയം അദ്ദേഹം തന്നെ പോയിരുന്ന് തന്റെ കരതാളവും മൃദംഗവും എല്ലാം എടുത്ത് ആ ന്യൂയോർക്കിലെ പാർക്കിൽ പോയിരുന്ന സന്ധ്യാസമയത്ത് അദ്ദേഹം ഹരേ കൃഷ്ണ കീർത്തനം ചൊല്ലാൻ ആരംഭിച്ചു. അദ്ദേഹം വളരെ മധുരമായിട്ട് വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ വിളിച്ച കീർത്തനം ചൊല്ലുന്നത് കേട്ടിട്ട് വളരെയധികം ആളുകൾ അവിടെ തടിച്ചു കൂടുകയും അവരെല്ലാവരും അതിൽ ആകർഷകരാകുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആ പാർക്ക് അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം തന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്ര സങ്കീർത്തന യജ്ഞത്തിന് അവിടെ തുടക്കം കുറിച്ചു 1966. അപ്പോൾ ആ സമയം ഹിപ്പികളുടെ സമയമായിരുന്നു. ആ സമയത്ത് അമേരിക്കയിൽ, അതായത് ഒരു ലക്ഷ്യവും ഇല്ലാതെ, ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് അറിയാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഹിപ്പികൾ, അവർ മദ്യവും ലഹരി വസ്തുക്കളും എല്ലാം ഉപേക്ഷിച്ച്
വീട് ഉപേക്ഷിച്ച് സ്വന്തക്കാരെ എല്ലാം ഉപേക്ഷിച്ച് ഒരു ജോലിയും ഇല്ലാതെ ഒരു ലക്ഷ്യമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഹിപ്പികളുടെ സമയമായിരുന്നു അത്. അപ്പോൾ അവർക്ക് ഒരു ലക്ഷ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ പക്ഷേ പ്രഭുപാദരിൽ അവർ ആകൃഷ്ടരാകുന്നു. പ്രഭുപാദരുമായിട്ട് അവർ സംസാരിക്കുന്നു, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കേൾക്കുന്നു. അങ്ങനെ അതിൽ കുറച്ചു പേർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ട് വരികയും ചെയ്യുന്നു. അങ്ങനെ അവരെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് ISKCON അന്താരാഷ്ട്രീയ കൃഷ്ണ പ്രജ്ഞാ സമിതി അദ്ദേഹം രൂപീകരിച്ചത്. അങ്ങനെ അവർ ഒരു ലക്ഷ്യമില്ലാത്തവരായിരുന്നു എങ്കിൽ കൂടെ ആ ഭഗവാന്റെ ആ ഭക്തന്റെ സത്സംഗം, ശുദ്ധ ഭക്തനായിരുന്നു പ്രഭുപാദ. അദ്ദേഹം ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഇത് ഹരേ കൃഷ്ണ പ്രസ്ഥാനം സ്ഥാപിക്കുവാനായിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് സഹായിയായിട്ട് ലഭിച്ചത് ഹിപ്പികളാണോ എന്ന് നമ്മൾ ചോദിക്കരുത്. കാരണം ആ ശുദ്ധഭക്തന്റെ സഹവാസം മൂലം അവരെല്ലാവരും ഭക്തരായിട്ട് മാറുന്നു. അതുമല്ല, അമേരിക്കയിൽ ജനിച്ചു വളർന്ന അവർ പ്രഭുപാദരുടെ നിർദ്ദേശം അനുസരിച്ച് മാംസാഹാരം, ലഹരി പദാർത്ഥങ്ങൾ, ഇല്ലിസിറ്റ് സെക്സ് ഇതെല്ലാം അവർ ഉപേക്ഷിക്കുന്നു. ഇത് സാധാരണ ജനങ്ങൾക്ക് സാധ്യമല്ല. പക്ഷേ അവർ ആ പ്രഭുപാദരുടെ സത്സംഗത്തിലൂടെ ഇതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി തീരുന്നു. 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസവും ഭജിക്കുന്നു. പിന്നീടോ സ്വയം കമ്പനികളിൽ ജോലി ചെയ്ത് ആ കാശ്, ആ സാലറി മുഴുവനും പ്രഭുപാദർക്ക് കൊണ്ടേ കൊടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ കൃഷ്ണ പ്രസ്ഥാനം വളർത്തുവാനായിട്ട്. അങ്ങനെ അവർ അത്രയേറെ പ്രഭുപാദരെ സഹായിച്ചു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ സമയത്തുണ്ടായിരുന്ന ബീറ്റിൽസ് എന്ന ഒരു റോക്ക് ബാൻഡ് ആ സമയത്തുണ്ടായിരുന്നു, ബീറ്റിൽസ്. ആ ബീറ്റിൽസിന്റെ ഗായകന്മാരായിരുന്നു ഇവരെല്ലാവരും. ഇവിടെ കൊടുത്തിരിക്കുന്ന ജോർജ് ഹാരിസൺ, ജോൺ ലെനൻ എന്നിവരെല്ലാവരും, ജോർജ് ഹാരിസണും ജോൺ ലെനനും അവർ പ്രഭുപാദരുടെ ശിഷ്യന്മാരാകുന്നു. അങ്ങനെ ബ്രിട്ടനിൽ ഈ ജോർജ് ഹാരിസൺ തന്റെ ഒരു വലിയ ബംഗ്ലാവ് തന്നെ പ്രഭുപാദർക്ക് ISKCON അമ്പലമായിട്ട് കൺവെർട്ട് ചെയ്യാനായിട്ട് കൊടുക്കുന്നു. അങ്ങനെ അവരെല്ലാവരും വളരെയധികം അദ്ദേഹത്തിൽ നിന്ന്, കാരണം ഒരു ലക്ഷ്യമില്ലാത്ത ജീവിതമാണ് അമേരിക്ക പാശ്ചാത്യ നാടുകളിലെ യുവ ജനതകൾ നയിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് അറിയില്ലായിരുന്നു. എങ്ങനെ ജീവിതത്തെ നയിക്കണം, അല്ലെങ്കിൽ ഒരു നല്ല ഒരു ജീവിതം നയിച്ചിട്ട് അതിന്റെ പ്രയോജനം എന്താണ്, മനുഷ്യ ജീവിതത്തിന്റെ പ്രയോജനം എന്താണ് എന്ന് അവർക്ക് അറിയില്ലായിരുന്നു. പക്ഷെ പ്രഭുപാദ എല്ലാത്തിനും ഭഗവത്ഗീത ഉദ്ധരിച്ചുകൊണ്ട് എല്ലാത്തിനും ഉത്തരം കൊടുക്കുന്നു. ആ ഭഗവാന്റെ ഉപദേശങ്ങൾ അങ്ങനെ കൃത്യമായിട്ട് അവരുടെ മനസ്സിലേക്ക് പതിയുമ്പോൾ അവർക്ക് ആ ജീവിതത്തെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടായി. അങ്ങനെ അവർ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ട് മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ മാച്ച്ലെസ് ഗിഫ്റ്റ്, അതാണ് അദ്ദേഹം ആദ്യം താമസിച്ചിരുന്ന, ന്യൂയോർക്കിൽ പോയിട്ട് അദ്ദേഹം താമസിച്ചിരുന്ന ആ തെരുവാണിത്. ആ തെരുവിലെ ഒരു മാച്ച്ലെസ് ഗിഫ്റ്റ് എന്നൊരു ഷോപ്പ് അവിടെ ഉണ്ടായിരുന്നു. ആ ഷോപ്പിന്റെ മുകൾ വശത്ത് ഒരു മുറിയിലാണ് പ്രഭുപാദ താമസിച്ചിരുന്നത്. അപ്പോൾ ആ ഷോപ്പിന്റെ സൈഡിൽ തന്നെയുള്ള മുറികളിൽ ഈ ഹിപ്പികൾ എല്ലാവരും അവിടെ വന്ന് രാത്രിയും പകലും എല്ലാം അവിടെ വന്ന് കിടക്കുമായിരുന്നു, ലഹരിയെല്ലാം ഉപയോഗിച്ചുകൊണ്ട്. പക്ഷേ ക്രമേണ അവർ പ്രഭുപാദരുടെ ദിവസവും ഉള്ള സങ്കീർത്തനം കേട്ടുകൊണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം കേട്ടുകൊണ്ട് അവർ ക്രമേണ മാറി. അദ്ദേഹം സ്വയം പാചകം ചെയ്യുമായിരുന്നു. ഇവരെ എല്ലാവരും അദ്ദേഹത്തിന്റെ ക്ലാസ് കേൾക്കാൻ ദിവസവും രാവിലെയും വൈകുന്നേരം വരും അദ്ദേഹത്തിന്റെ മുറിയിലേക്ക്. അദ്ദേഹം സ്വയം പാചകം ചെയ്ത്, അതിനൊരു ടിഫിൻ സെറ്റ് എല്ലാം അദ്ദേഹം കൊണ്ടുപോയിരുന്നു ഇവിടെ നിന്ന്, ഭാരതത്തിൽ നിന്ന് പോകുമ്പോൾ. സ്വയം പാചകം ചെയ്ത് ഇവർക്കത് വിളമ്പിക്കൊടുത്ത് അവർ അതിന്റെ ഭഗവാന്റെ പ്രസാദത്തിന്റെ സ്വാദ് അങ്ങനെ അവർ മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത്, അദ്ദേഹം ഗുലാബ് ജാമുൻ ഒരു ടിന്ന് നിറച്ചുണ്ടാക്കി വെക്കും അത്രേ. ഇവർക്ക് ഈ കുട്ടികൾക്ക് അതെല്ലാം വളരെ ഇഷ്ടമായി. ദിവസവും വന്ന് ഗുലാബ് ജാമുൻ എടുത്ത് കഴിക്കുക, അതെല്ലാം അവർ പതിവായിട്ട് ചെയ്യുമായിരുന്നു. കാരണം ഭഗവാന്റെ പ്രസാദം എന്നുള്ളത് അത്രയേറെ വളരെ സ്വാദിഷ്ടമാണ്. അങ്ങനെ അവർ ക്രമേണ പ്രഭുപാദരുടെ ശിഷ്യനായിട്ട് മാറുന്നു. അങ്ങനെ അവർ മുഖേന ആദ്യം ന്യൂയോർക്കിൽ അദ്ദേഹം സെന്റർ തുറക്കുന്നു. പിന്നീട് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നു. അവിടെ അവർ സെന്റർ തുറക്കുന്നു. പിന്നീട് ലണ്ടൻ, പിന്നീട് പാരീസ്, അങ്ങനെ ഓരോ ദിക്കിലേക്കും. ആദ്യം തുടക്കത്തിൽ അത്രയേറെ ശിഷ്യന്മാരില്ലായിരുന്നെങ്കിലും ആ പ്രഭുപാദരുടെയും ഭഗവാൻ കൃഷ്ണന്റെയും എല്ലാം അനുഗ്രഹം കാരണം വെറും 2 പേരാണ് ഓരോ ദിക്കിലേക്കും പോകുക. അവിടെ പോയിട്ട് അവർ ഒരു വീട് കണ്ടുപിടിച്ച് അവിടെ സെന്റർ തുറക്കുന്നു. പിന്നീട് പ്രഭുപാദ അവിടെ പോയി ലെക്ചർ
ക്ലാസ്സുകൾ എടുക്കുന്നു. ആ പ്രഭുപാദ വരുന്ന സമയം നോക്കിയിട്ട് ഇവരെന്ത് ചെയ്യും, എല്ലാ ദിക്കിലും അനൗൺസ് ചെയ്ത് ഒരുപാട് ആൾക്കാരെ കൂട്ടി അങ്ങനെ ഒരു സ്റ്റേജ് പ്രോഗ്രാം എല്ലാം ചെയ്യുന്നു. അങ്ങനെയെല്ലാമാണ് ആദ്യത്തെ നാളുകളിൽ ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനം വളർന്നു വന്നത്. അത് നിങ്ങൾ എല്ലാവരും അതുകൊണ്ട് ആ പ്രഭുപാദരുടെ ആ ജീവിത ചരിത്രമായിട്ടുള്ള പുസ്തകം തീർച്ചയായിട്ടും വായിക്കണം. കാരണം എങ്ങനെ ഒരു കൃഷ്ണ പ്രസ്ഥാനം ഇപ്പോൾ ലോകമെമ്പാടും പ്രചരിച്ചിരിക്കുന്ന വളർന്ന് വലുതായിരിക്കുന്ന ഇസ്കോൺ എന്നുള്ള പ്രസ്ഥാനം എങ്ങനെ ആദ്യ നാളുകളിൽ എങ്ങനെയാണ് വളർന്ന് വലുതായത്, എങ്ങനെ അവർ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് പരിശ്രമിച്ചുകൊണ്ട് കയ്യിൽ തീരെ കാശില്ലാത്ത സമയത്ത് പോലും എങ്ങനെ അവർ ഇങ്ങനെ വളർന്നു വലുതായി എന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. വെറും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശക്തിയും ഭഗവാന്റെ അനുഗ്രഹം, പ്രഭുപാദ പറയുന്നത് എന്റെ ഗുരുവിന്റെയും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത്രയെല്ലാം സാധ്യമായത്. കാരണം ആ ജലദൂത എന്നുള്ള കപ്പലിൽ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ 2 തവണ അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. അതുകൂടാതെ സീ സിക്നസ്, ഛർദിലും അതെല്ലാം അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടു. അദ്ദേഹം ഭഗവാനോട് ആ സമയത്ത് ചോദിച്ചു, എന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകുന്നത്, അങ്ങ് എന്താണ് വിചാരിച്ചിരിക്കുന്നത്, എന്തായാലും അങ്ങയുടെ ആജ്ഞപ്രകാരം ഞാൻ നിറവേറ്റാൻ പോകുന്നു എന്നുള്ള ആ ഒരു ചിന്തയിലാണ് പ്രഭുപാദ പോയത്. പക്ഷെ അദ്ദേഹം അതിൽ വെറും 10 വർഷം കൊണ്ട് ലോകമെമ്പാടും അദ്ദേഹം 108 ഹരേ കൃഷ്ണ സെന്ററുകൾ അദ്ദേഹം നടക്കുന്ന അമ്പലങ്ങൾ, 108 അമ്പലങ്ങളിൽ അദ്ദേഹം രാധാകൃഷ്ണ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കുന്നു. അത്രയേറെ അദ്ദേഹത്തിന് ശിഷ്യന്മാരുണ്ടാകുന്നു. എല്ലാവർക്കും അദ്ദേഹം ദീക്ഷ കൊടുത്ത ശിഷ്യന്മാരാക്കുന്നു. പിന്നീട് അത് ഇത്രയും വളർന്ന് വലുതായി. ഓരോ ഗ്രാമങ്ങളിലും ഓരോ തെരുവുകളിലും ഇപ്പോൾ ഇസ്കോൺ അമ്പലങ്ങളുണ്ട്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, 500 വർഷം മുമ്പ് അദ്ദേഹം അവതരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പൃഥ്വീചേ ആചേ നഗരാദി ഗ്രാമാൻ, അതായത് ഈ ഭൂമിയിൽ എമ്പാടും ഓരോ നഗരത്തിലും ഓരോ ടൗണിലും വില്ലേജിലും എല്ലാം എന്റെ നാമം പ്രചരിക്കും എന്ന് ചൈതന്യ മഹാപ്രഭു ആ സമയത്ത് പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. അത് ഈ പ്രഭുപാദരുടെ ഇസ്കോൺ മുഖാന്തരം ഇപ്പോൾ സാർത്ഥകമായി. കാരണം ഓരോ നഗരത്തിലും ഗ്രാമത്തിലും ഇപ്പോൾ ഇസ്കോണിനെ കുറിച്ച് അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമില്ല. പ്രഭുപാദരുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ മുൻകാലത്തെ ആചാര്യന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹം കാരണം പ്രഭുപാദർക്ക് ആ ഒരു കാര്യം വളരെയധികം ഭംഗിയായിട്ട് നിറവേറ്റുവാനായിട്ട് സാധിച്ചു. ഇതേപോലെ അദ്ദേഹം അനേകം ഭഗവാന് ഇതേപോലെ നൈവേദ്യം ഉണ്ടാക്കിയിട്ട് അത് തുളസിയിലയിട്ട് ഭഗവാന് നിവേദിക്കേണ്ടതാണ്. അങ്ങനെ അദ്ദേഹം ഭഗവാന് നിവേദിച്ച ഭക്ഷണം തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത് അവർ അങ്ങനെ കൃഷ്ണ കോൺഷ്യസ് ആയിട്ട് വളർത്തുവാനായിട്ട് സാധിച്ചു. ഇതാണ് ആദ്യത്തെ സാൻ ഫ്രാൻസിസ്കോയിൽ പ്രഭുപാദ 66-ലാണ് 65-ൽ കപ്പൽ കയറി 66-ൽ അദ്ദേഹം ഇസ്കോൺ രൂപീകരിച്ചു. 67-ൽ ആദ്യത്തെ രഥയാത്ര സാൻ ഫ്രാൻസിസ്കോയിൽ നടത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അപ്പോൾ ആ സമയത്ത് വളരെയധികം കുറച്ച് ശിഷ്യന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അവർക്ക് ഒരുപാട് ആൾക്കാരെ ആ രഥയാത്രയിലേക്ക് പങ്കെടുപ്പിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ വിജയം. അങ്ങനെ ആദ്യത്തെ രഥയാത്ര 67-ൽ നടന്നു. ഇത് ലോകമെമ്പാടുമുള്ള പ്രധാന ഇസ്കോൺ മന്ദിരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് പ്രഭുപാദ പബ്ലിഷ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങൾ, അനേകം പുസ്തകങ്ങൾ അദ്ദേഹം 80ഓളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതെല്ലാം പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത് ലോ ബുക്സ് അടുത്ത 10,000 വർഷത്തേക്ക് എന്റെ ഈ പുസ്തകങ്ങളായിരിക്കും ഇവിടെ പ്രചരിക്കുക. എന്തിനു വേണ്ടിയിട്ട്? ഭക്തിക്കുള്ള, ഭഗവാനെ അറിയാനുള്ള പുസ്തകങ്ങളായിട്ട് എന്റെ പുസ്തകങ്ങൾ പ്രചരിക്കും എന്ന് പ്രഭുപാദ പ്രെഡിക്റ്റ് ചെയ്തത് അടുത്ത 10,000 വർഷത്തോളം എന്ന്. അങ്ങനെ അദ്ദേഹം അനേകം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അനേകം അമ്പലങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. അനേകം എല്ലാ അമ്പലങ്ങളിലും ഇപ്പോഴും രഥയാത്ര വളരെ ഗംഭീരമായിട്ട് എല്ലാ വർഷവും രഥയാത്ര നടത്തുന്നുണ്ട്. ഇതാണ് പല പല ദിക്കിൽ രഥയാത്ര നടക്കുന്ന ലണ്ടൻ, ഓസ്ട്രേലിയ, UK, ഇംഗ്ലണ്ട്, USA, റഷ്യ, ഓസ്ട്രേലിയ, മിയാമി എല്ലാ ദിക്കിലും രഥയാത്ര ഓരോ വർഷവും നടത്തുന്നുണ്ട്. രഥയാത്ര വളരെ ഗംഭീരമായിട്ട് അവിടെ അനേകം ആളുകളും ഭക്തന്മാരും എല്ലാവരും പങ്കെടുക്കുന്നു. അങ്ങനെ അദ്ദേഹം അന്തർദേശീയ കൃഷ്ണാവബോധ പ്രജ്ഞാ സംസ്ഥാനം അദ്ദേഹം അങ്ങനെ രൂപീകരിച്ചു. അതുവഴി ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് ഭഗവത്ഗീതയും ഭാഗവതത്തെയും കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഭഗവത്ഗീത 80ഓളം ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇസ്കോൺ മാത്രം, ഇസ്കോണിന്റെ പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം എന്നുള്ള
പ്രഭുപാദ തർജ്ജമ ചെയ്ത ആ ഭഗവത്ഗീത 80ഓളം ഭാഷകളിൽ ഇസ്കോൺ തന്നെ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ലോകമെമ്പാടും അതിപ്പോൾ ആ പുസ്തകം, ആ ഭഗവത്ഗീത എല്ലാവരും വായിച്ച് മനസ്സിലാക്കുന്നു. വിദേശ രാജ്യങ്ങളിലെല്ലാം ചില കോളേജുകളിലെ യൂണിവേഴ്സിറ്റികളിലെല്ലാം ഭഗവത്ഗീത പാഠ്യപുസ്തകമാണ്. പ്രഭുപാദരുടെ പുസ്തകങ്ങളെല്ലാം പാഠ്യപുസ്തകങ്ങളാണ്. കാരണം അതുവഴി നമ്മുടെ ജീവിതത്തെ കുറിച്ച്, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നെല്ലാം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അത് കാരണം അവർ അതെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക്ഷെ നമ്മൾ ഭാരതീയർക്ക് ഇനിയും തിരിച്ചറിയാനായിട്ട് സമയമുണ്ട് എന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഇനിയും നമ്മുടെ കുട്ടികളെ ഭഗവത്ഗീത പഠിപ്പിക്കുവാനായിട്ട് നമ്മൾ ഇനിയും തുനിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെ അതിന് കാരണം. പക്ഷെ അവർ അങ്ങനെ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് പ്രഭുപാദരെ കുറിച്ചുള്ള ആ ഒരു അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം. പക്ഷെ നിങ്ങൾ എല്ലാവരും ആ പുസ്തകത്തിലൂടെ വായിച്ച് മനസ്സിലാക്കണം. അതുവഴി അദ്ദേഹം ഇസ്കോൺ രൂപീകരണത്തിന്റെ ആ കഠിനാധ്വാനം, അദ്ദേഹം ചെയ്ത കഠിനാധ്വാനത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഗീതാ മാഹാത്മ്യത്തെ കുറിച്ച് നമുക്ക് ആദ്യം നമ്മൾ 18 ക്ലാസ്സുകൾ ഭഗവത്ഗീതയാണ് പഠിക്കുന്നത്. അതിനുശേഷം ഈശോപനിഷത്ത്, പിന്നീട് ഉപദേശാമൃതം, പിന്നീട് ഭക്തിരസാമൃത സിന്ധു, അങ്ങനെ 4 പുസ്തകങ്ങൾ 4 തവണയായിട്ട് നമ്മൾ പഠിച്ചു നീക്കുന്നു. അപ്പോൾ ആദ്യം നാളെ മുതൽ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കുവാൻ ആരംഭിക്കും. അപ്പോൾ ഇന്ന് ഗീതാ മഹാത്മ്യവും കൂടെ വായിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഗീതാശാസ്ത്രമിദം പുണ്യം യഹ പഠേത് പ്രയത പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. അപ്പോൾ ഗീതാ മഹാത്മ്യം രചിച്ചിരിക്കുന്നത് ശങ്കരാചാര്യരാണ്. ശങ്കരാചാര്യർ ഒരു മായാവാദി അദ്വൈത ഫിലോസഫിയാണ് അദ്ദേഹം കൊണ്ടുവന്നതെങ്കിലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഭജഗോവിന്ദമാണ്. അതായത് ഗോവിന്ദനെ ഭജിക്കൂ, ഭജഗോവിന്ദം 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 മൂഢമതേ എന്ന് അദ്ദേഹം അദ്വൈതവാദികളെ തന്നെ പറഞ്ഞിരിക്കുന്നു. കാരണം എന്താണ്? ഭഗവാൻ കൃഷ്ണനെ ഭജിക്കാണ്ട് നിങ്ങൾ വേദങ്ങളെല്ലാം പഠിച്ചതുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് മുക്തരാകുവാൻ സാധ്യമല്ല എന്ന് അദ്ദേഹം ഭജഗോവിന്ദം എന്നുള്ള ഗീതത്തിലൂടെ പറഞ്ഞു ഉപദേശിച്ചിരിക്കുന്നു. കാരണം മൂഢന്മാരാണ് ഈ കലികാലത്തിൽ ഇതൊന്നും സാധ്യമല്ല. വേദങ്ങൾ പഠിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത് തന്റെ ജീവിതത്തിൽ പകർത്തുവാനൊന്നും ഈ കലികാലത്ത് സാധ്യമാകുകയില്ല. കലികാലത്തിൽ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭജ ഗോവിന്ദം, ഗോവിന്ദനെ ഭജിച്ചാൽ മാത്രം മതി എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ശങ്കരാചാര്യർ തന്നെ ഗീതയ്ക്ക് ഭാഷ്യം എഴുതിയിട്ട് അദ്ദേഹം അതിന്റെ മാഹാത്മ്യം കൊടുത്തിരിക്കുന്നു. കാരണം ഗീതാശാസ്ത്രം ഇതം പുണ്യം, പുണ്യമാണ് ഗീതാശാസ്ത്രം എന്ന് പറയുന്നത്. കാരണം പുണ്യം എന്ന് പറഞ്ഞാൽ അത് പഠിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ പാപങ്ങളെയും നീക്കിക്കളയുവാനുള്ള ശക്തി ആ ഗീതയ്ക്കുണ്ട്. നമ്മൾ അനേക കോടി ജന്മങ്ങളായിട്ട് നമ്മൾ ഇവിടെ ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ജന്മങ്ങളിലെല്ലാം നമ്മൾ അനേകം കർമ്മങ്ങൾ ചെയ്ത് കർമ്മഫലം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതിനെയെല്ലാം ഈ ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമ്മുടെ കർമ്മത്തെ എല്ലാം ഇല്ലാതാക്കുവാനായിട്ട്, കർമ്മഫലത്തെ എല്ലാം നീക്കുവാനായിട്ട് ആ ഗീതയ്ക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഗീതാശാസ്ത്രം പുണ്യമാണ് എന്ന് പറയുന്നത്. അത് പഠിക്കുന്നവൻ എന്ത് പറയുന്നു? വിഷ്ണു പദമമാപ്നോതി, ഭഗവാൻ വിഷ്ണുവിന്റെ പദത്തിലേക്ക്, ആ പരമപദം പോകുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. പിന്നെയോ ഭയശോകാദിവർജിത, ഭയത്തെയും ശോകത്തെയും ഇല്ലാതാക്കുവാനായിട്ട് ഈ ഗീതയ്ക്ക് സാധിക്കുന്നു എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. ഗീതാധ്യയനശീലസ്യ, ശീലം എന്ന് പറഞ്ഞാൽ പരിശീലിക്കുക. നമ്മൾ നിരന്തരം ദിവസവും നമ്മൾ ഗീത വായിക്കുന്നതിലൂടെ പ്രാണായാമ പരസ്യച്ച, ഇതുകൂടാതെ പ്രാണായാമവും ചെയ്യണം എന്നാണ് പറയുന്നത്. അതിലൂടെ പൂർവജന്മകൃതാനി, നമ്മ പൂർവജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളെയും നൈവസന്ധിഹി പാപാനി, ആ പൂർവജന്മകൃത പാപങ്ങളെല്ലാം നശിക്കുകയും ചെയ്യുന്നു. അത് കൂടാതെ പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. കാരണം നമ്മൾ നിരന്തരം ഗീത പഠിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവതർപ്പിതമായിട്ട് മാറുകയാണ് ചെയ്യുക. അതുവഴി നമുക്ക് പുതിയ പാപങ്ങൾ ഇല്ലാതെയും ഇരിക്കുന്നു, പൂർവജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളെല്ലാം നശിക്കുകയും ചെയ്യുന്നു. അതാണ് ഗീത പഠിക്കുന്നതിന്റെ ആ ഒരു മഹാത്മ്യം. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാംബസി സ്നാനം സംസാര മലനാശനം. അപ്പോൾ നമ്മൾ ദിവസവും കുളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ശരീരത്തിന്റെ ആ അഴുക്കുകളെല്ലാം നീക്കിക്കളയുവാനായിട്ട്. അതുപോലെ നമ്മൾ ഗീത ദിവസവും പഠിക്കുന്നത് വഴി ഗീതാംബസി സ്നാനം, സംസാരമലനാശനം, ഈ സംസാര സാഗരത്തിൽപ്പെട്ട് നമ്മൾ അനേക ജന്മങ്ങളിലൂടെ സംഭരിച്ചു വച്ചിരിക്കുന്ന ആ പാപകർമ്മങ്ങളെല്ലാം അതിനെ നശിപ്പിക്കുവാനായിട്ട് ആ ഗീത ദിവസവും നമ്മൾ വായിക്കുന്നതിലൂടെ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഗീതാ സുഗീതാ കർത്തവ്യ കിമന്യൈഹി ശാസ്ത്രവിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദ്വിനിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വഴിപാടായിട്ടോ ഭഗവത്ഗീത എന്ന് പറഞ്ഞ പുസ്തകം തുറന്ന് ഒരു ശ്ലോകം വായിച്ച് നിർത്തുകയല്ല. കാരണം അത് ഭഗവാനിൽ നിന്ന് യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. സ്വയം ഭഗവാൻ, പത്മനാഭൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണു, അദ്ദേഹത്തിന്റെ മുഖപത്മത്തിൽ നിന്ന് സ്വയം വന്നിരിക്കുന്ന അദ്ദേഹം സ്വയം അരുളി ചെയ്തതാണ് ഈ ഗീത. അപ്പോൾ അത് അത്രയേറെ ഭക്തിയോടുകൂടി, ശ്രദ്ധയോടുകൂടി, വിശ്വാസത്തോടു കൂടി നമ്മൾ പഠിക്കേണ്ടതാണ്. അല്ലാതെ വഴിപാടായിട്ട് ചെയ്യരുത്. നമ്മളൊരു ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ മാഗസിൻ വായിക്കുന്നത് പോലെയല്ല. ഗീത എന്നുള്ളത് നമ്മുടെ തന്നെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം അരുളി ചെയ്തതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭക്തിയോടുകൂടി, ശ്രദ്ധയോടുകൂടി, വിശ്വാസത്തോടുകൂടി നമ്മൾ വായിക്കുകയാണെങ്കിൽ അത് നമ്മളെ ഉദ്ധരിക്കുവാനായിട്ട് സഹായിക്കുന്നു. കാരണം ഭഗവാൻ നമ്മുടെ ശ്രേയസ്സിനായി കൊണ്ട് തന്നെ അരുളി ചെയ്തതാണ് ഇത്. കലികാലത്ത് ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെടും. അതുകൂടാതെ കലികാലത്ത് അവർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അതുകൂടാതെ കലികാലത്തെ ജനങ്ങൾ കൂടുതലായിട്ടും ആ ശാരീരിക ബോധത്തിലുള്ളവരായിരിക്കും. അവർക്ക് ജീവിതം തന്നെ ശരീരത്തിന്റെ ആ ഒരു ഇന്ദ്രിയ സുഖ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും അവർ നയിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ സ്വയം നമ്മുടെ ഉദ്ധാരണത്തിനായിക്കൊണ്ട് അരുളി ചെയ്തതാണ് ഈ ഭഗവത്ഗീത. അതുകൊണ്ട് ആ ഭഗവത്ഗീത നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവത്ഗീത ഉള്ളപ്പോൾ വേറെ ശാസ്ത്രങ്ങളൊന്നും ആവശ്യമില്ല. കാരണം ഭഗവത്ഗീത ഒന്നുകൊണ്ട് മാത്രം തന്നെ മറ്റെല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചതിന്റെ ഗുണവും ലഭിക്കുന്നതാണ് എന്ന്. ഭാരതാമൃത സർവസ്വം വിഷ്ണോർ വക്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. അപ്പോൾ നമ്മുടെ പൂർവജന്മ പാപങ്ങളെല്ലാം കഴുകിക്കളയുന്നത് മാത്രമല്ല, നമുക്ക് പുനർജന്മവും ലഭിക്കുകയില്ല എന്ന് പറയുന്നു. അത്രയേറെ പ്രധാനമാണ് ഈ ഭഗവത്ഗീത വായിക്കുന്നത്. കാരണം ഗംഗാജലം കുടിക്കുന്നത് വഴി നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം തീരുന്നു. അതുപോലെ തന്നെ ഗീതാ ഗംഗോദകം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഗീത വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മനസ്സിൽ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിക്കുന്നു. ആ ഭക്തിയിലൂടെ നമുക്ക് ആ പരമപദം പോകുവാൻ സാധിക്കും. പിന്നീട് പുനർജന്മം നമുക്ക് ഉണ്ടാകുന്നില്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീതയും, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനും, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമവും, ഒരേ ഒരു കർമ്മം അവന്റെ സേവയും ആകുന്നു. അപ്പോൾ ഭഗവാനെ മാത്രം ആശ്രയിച്ചാൽ മാത്രമേ നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഭഗവാൻ ഈ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് 18 ദിവസത്തെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലായി. കാരണം ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. എല്ലാ ദേവന്മാർക്കും, മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ദേവന്മാർക്കും, ബ്രഹ്മാവ് വരെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഭൗതികതയിൽ നിന്നുള്ള രക്ഷ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതുപോലെ ആ ഗീത പഠിക്കുന്നത് വഴി, ഭഗവത്ഗീത ശരിയായ വിധത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് വഴി നമുക്ക് ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാകുന്നു. ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാകുന്നു. ഭഗവാനെ നമ്മൾ നഷ്ടപ്പെട്ടു പോയ, മറന്നു പോയ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ എങ്ങനെ പുനർജീവിപ്പിക്കണം എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ആ ഭഗവത്ഗീത പഠിച്ച് ഒരേ ഒരു ശാസ്ത്രം നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള ഒരേ ഒരു ശാസ്ത്രം അതുകൊണ്ട് ഭഗവത്ഗീതയാണ് എന്ന് പറയും. ഒരേ ഒരു ഈശ്വരൻ കൃഷ്ണനാണ് നമുക്ക് ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഭഗവാനാണ്
അഹം സർവസ്യ പ്രഭവോ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഞാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം, എല്ലാ ലോകങ്ങൾക്കും ഈശ്വരൻ ഞാനാണ്. ആ ഒരേ ഒരു ഈശ്വരനായ ഭഗവാൻ കൃഷ്ണനെ നമ്മൾ ആരാധിക്കുക. ഒരേ ഒരു മന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം. യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിലൂടെ. എല്ലാ യജ്ഞങ്ങൾക്കും ഞാൻ ജപയജ്ഞം ഞാനാണ് എന്ന്. അതായത് അദ്ദേഹത്തിന്റെ, ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലികാലത്തിൽ മഹത്വമായിട്ടുള്ളത്. അത് ഒരേ ഒരു വഴി മാത്രം നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാനായിട്ട് സാധിക്കുന്നു. കലിർ ദോഷ നിധേരാജൻ അസ്തിയേകോ മഹാൻ ഗുണഃ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരംരചേ. കീർത്തനാദേവ കൃഷ്ണസ്യ, ശുഗബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനോട് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുകയാണ്, കലികാലത്ത് അനേകം ദോഷങ്ങൾ ഉണ്ടായെങ്കിലും ഒരു മഹത്തായിട്ടുള്ള ഒരു ഗുണമുണ്ട്. ഏതാത്? കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരംരചേ. ഭഗവാൻ കൃഷ്ണന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നത് വഴി, അദ്ദേഹത്തിന്റെ നാമജപങ്ങൾ ചൊല്ലുന്നത് വഴി നമുക്ക് ഭൗതികതയിൽ നിന്നുള്ള മോചനം, മുക്തസംഗ പരംരചേ, മോചനം മാത്രമല്ല പരമപദം പോകുവാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ നാമം മാത്രമേ കലികാലത്ത് മഹത്തരമായിട്ടുള്ളൂ. ആ അദ്ദേഹത്തിന്റെ നാമം ജപിക്കുന്നത് വഴി തന്നെ, ആ ഒരേ ഒരു കാര്യം ചെയ്തു തന്നെ നമുക്ക് ഇവിടെ നിന്ന് മോചനവും ലഭിക്കുന്നു. ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവയുമാകുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരേ ഒരു കർത്തവ്യം നമുക്കുള്ളത് ഭഗവാന്റെ സേവ, ഇത് മാത്രമാണ്. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ. മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടുന്ന ഒരേ ഒരു കർത്തവ്യം, ഒരേ ഒരു ധർമ്മം, ആ അധോക്ഷജനിൽ ഭഗവാൻ വിഷ്ണുവിനെ സേവിക്കുക എന്നുള്ളതാണ്. വേറെ ഒരു ധർമ്മവും നമുക്കില്ല. അത് ചെയ്തില്ലെങ്കിലോ നമ്മൾ വേറെ എന്തെല്ലാം ധർമ്മങ്ങൾ ചെയ്താലും ഒന്നും സാർത്ഥകമാകില്ല. പക്ഷേ ഭഗവാന്റെ സേവകൾ ചെയ്തു എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള കർമ്മങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഭഗവാന്റെ സേവ ചെയ്യുന്നത് വഴി നമ്മുടെ ജീവിതം സാർത്ഥകമാകുന്നു. അതാണ് വ്യത്യാസം. കാരണം ജീവരാശികളെല്ലാം ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ ആ യജമാനനെ, നമ്മളെല്ലാം ആരുടെ അംശമാണോ അദ്ദേഹത്തെ നമ്മൾ സേവിക്കുന്നത് വഴി ബാക്കിയുള്ള ജീവരാശികളെ എല്ലാം നമ്മൾ സേവിച്ചതിന് തുല്യമാകുന്നു. പക്ഷെ നമ്മൾ ആ ഭഗവാനെ സേവിക്കാതെ മറ്റുള്ളവരെ സേവിച്ചു കഴിഞ്ഞാൽ ആ നമ്മുടെ സേവനം എല്ലാം പാഴിലാകും എന്നാണ് പറയുന്നത്. കാരണം അതുവഴി ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ നമ്മുടെ കർത്തവ്യം എന്നുള്ളത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ഭഗവാനെ സന്തോഷിപ്പിക്കുക, അദ്ദേഹത്തെ സേവിച്ച് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക. അതുവഴി മറ്റുള്ള ജീവരാശികളെയും സന്തോഷിപ്പിക്കുന്നതിന് തുല്യമാകുന്നു. അതുവഴി അപ്പോൾ ഇവിടെ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ഒരേ ഒരു കർമ്മം ആ ഭഗവാന്റെ സേവനമാണ്, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ടതായിട്ടില്ല എന്ന്. അപ്പോൾ ഇത്രയുമാണ് ഗീതാ മഹാത്മ്യമായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. നാളെ മുതൽ 1-ാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണ വായിച്ചിട്ട് വരുന്നതും നന്നായിരിക്കും. കാരണം പുസ്തകം വായിച്ചിട്ട് നമ്മൾ ക്ലാസ് കേൾക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് വളരെ നന്നായിട്ട് മനസ്സിലാക്കുവാനും സാധിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും ഈ ക്ലാസ്സിനെ കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പുസ്തകം അപേക്ഷിച്ചിട്ട് കിട്ടാത്തവർക്ക്, കാരണം കുറച്ചു പേർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അവരെല്ലാവരും അമ്പലത്തിലെ ഡിവോട്ടീസ് എല്ലാവരും മായാപൂരിലേക്ക് യാത്ര പോയിരിക്കുകയാണ്. അവർ നാളെ ഞായറാഴ്ച എത്തുകയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും പെൻഡിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ അത് അയച്ചു തരും നിങ്ങൾക്ക്. പറയൂ, അൺമ്യൂട്ട് ചെയ്തിട്ട് പറയൂ. ശ്രീലക്ഷ്മി. നമസ്കാരം മാതാജി. പറയൂ. എന്റെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ. പിന്നെ വിഷ്ണുവിന്റെ അവതാരം എന്നാണല്ലോ നമ്മൾ കൃഷ്ണനെ പറ്റി പറയുന്നേ. അത് കൂടാണ്ട് വിഷ്ണു എല്ലാത്തിനും മേലെയും എന്താണ് കൃഷ്ണനാണെന്ന് പറയുന്നു, എല്ലാ ദൈവങ്ങൾക്കും മുന്നേ. അപ്പൊ അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവില്ല. അതെന്താന്ന് വെച്ചാല് വിഷ്ണുവിന്റെ അവതാരം അല്ല കൃഷ്ണൻ. കൃഷ്ണനിൽ നിന്നാണ് വിഷ്ണുവും അവതരിച്ചിരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗോലോക ചാർട്ട് എന്നൊരു ചാർട്ട് ഉണ്ട്, അതിൽ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും ഉന്നതമായ ആധ്യാത്മിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ധാമം ഭഗവാൻ കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനമാണ്. അതിൽ നിന്നും താഴെയാണ് വൈകുണ്ഠ ലോകങ്ങൾ. അപ്പോൾ ഭഗവാൻ കൃഷ്ണനാണ് ഒരേ ഒരു അവതാരി, അദ്ദേഹമാണ് ആദി പുരുഷൻ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അഹം സർവസ്യ പ്രഭവോ. അതുകൂടാതെ 7-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്,
മത്ത പരതരം നാന്യത് കിഞ്ചിതസ്തി ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒന്നും തന്നെ ഇല്ല. ഇതെല്ലാം കൃഷ്ണനാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് അടുത്തതായിട്ട് സംഘർഷണൻ ഉത്ഭവിക്കുന്നു. സംഘർഷണനിൽ നിന്ന് വാസുദേവ, പ്രദ്യുമ്ന, അനിരുദ്ധ, സംഘർഷണ വീണ്ടും ഉത്ഭവിക്കുന്നു. അവിടെ നിന്ന് ആ രണ്ടാമത്തെ സംഘർഷണനിൽ നിന്നാണ് നാരായണൻ ഉത്ഭവിക്കുന്നത്. ആ നാരായണനാണ് പിന്നീട് മഹാവിഷ്ണുവായിട്ട് ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഭഗവാൻ കൃഷ്ണനാണ് ആദി പുരുഷനായിട്ടുള്ളത്. രാധാറാണി എല്ലാ മഹാലക്ഷ്മിമാർക്കും ഉറവിടമായിട്ടുള്ള ഭഗവാന്റെ തന്നെ ശക്തി. അപ്പോൾ രാധയും കൃഷ്ണനുമാണ് എല്ലാത്തിനും ഉറവിടമായിട്ടുള്ളത്. അല്ലാതെ അവരിൽ നിന്നാണ് പിന്നീട് വിഷ്ണു തത്വങ്ങളും ലക്ഷ്മി തത്വങ്ങളും എല്ലാം ഉത്ഭവിക്കുന്നത്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വിഷ്ണു തത്വങ്ങളെല്ലാം ഉത്ഭവിക്കുന്നു. അതായത് വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ, നാരായണ അവരെല്ലാവരും ഉത്ഭവിക്കുന്നത് ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് പിന്നീട്. അവരാണ് ഈ വൈകുണ്ഠ ലോകങ്ങളിൽ വിഷ്ണു ഭഗവാന്മാരായിട്ട് അല്ലെങ്കിൽ അനേകം അവതാരങ്ങളെല്ലാം എടുക്കുന്നത് ഈ വിഷ്ണു തത്വങ്ങളാണ്. ഭഗവാൻ അദ്ദേഹം ശ്രീകൃഷ്ണൻ ഏകനായിട്ട് ഒരു ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആദിപുരുഷൻ അദ്ദേഹമാണ് എന്ന് പറയുന്നു. അപ്പോൾ പിന്നീടുള്ള അവതാരങ്ങളായിട്ട് വരുന്നതിൽ ഇപ്പൊ നരസിംഹൻ, വാമനൻ, വരാഹം അതെല്ലാം അവതാരം എടുക്കുന്നത് വിഷ്ണു തത്വങ്ങളാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളാണ് അതെല്ലാം. പക്ഷേ ഭഗവാൻ കൃഷ്ണനായിട്ട് അദ്ദേഹം അവതരിച്ചപ്പോൾ അദ്ദേഹം സ്വയം കൃഷ്ണൻ തന്നെ ഈ തവണ അവതരിച്ചു എന്നാണ് പറയുന്നത്. മാതാജിയുടെ ചോദ്യം എന്തായിരുന്നു? ഒന്നുകൂടെ പറയൂ. ഞാൻ ചോദിച്ചത് അവതാരങ്ങളിൽ ഒരു കൃഷ്ണനുണ്ട്, പക്ഷെ ഏറ്റവും മേലേക്ക് എല്ലാ ദൈവങ്ങളുടെയും മേലെയായിട്ട് ഒരു കൃഷ്ണനുണ്ട്. അപ്പൊ അതിലുള്ള ഒരു കൺഫ്യൂഷനാണ് ചോദിച്ചത്. കൃഷ്ണനില്ല. കൃഷ്ണൻ ഇത്തവണ ഈ ദ്വാപരയുഗത്തിൽ അവതരിച്ചത് സ്വയം കൃഷ്ണൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ബ്രഹ്മാവിന്റെ ഒരു കൽപ്പത്തിൽ 72 മനുക്കൾ 14 മനു വരുന്നു എന്നാണ് പറയുന്നത്. ആ മനുവിന്റെ ഒരു മനുവിന്റെ ഉത്ഭവ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ സ്വയം അവതരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദ്വാപരയുഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം അവതരിച്ചു എന്നാണ് പറയുന്നത്. അല്ലാത്ത സമയത്തെല്ലാം ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമായിരിക്കും. പക്ഷേ കഴിഞ്ഞ ദ്വാപരയുഗത്തിൽ അവതരിച്ചത് സ്വയം സാക്ഷാത് കൃഷ്ണൻ തന്നെ സ്വയം അവതരിച്ചു എന്നാണ് പറയുന്നത്. അത് എല്ലാ ആചാര്യന്മാരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കേണ്ടത് ഒന്ന് മാത്രമാണ്. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ സ്ഥാപിച്ചിട്ടുണ്ട്, ഞാനാണ് സ്വയം ഭഗവാൻ എന്ന്. അപ്പോൾ സർവലോക മഹേശ്വരൻ ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വിശ്വസിക്കുക, അത്ര മാത്രമേ ചെയ്യാനൂ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കും. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി പറയൂ, അൺമ്യൂട്ട് ചെയ്യൂ. ജയ് ശ്രീ കൃഷ്ണ മാം. ഈ ബുക്സ് നമുക്ക് ഇ ബുക്സ് അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ പറഞ്ഞായിരുന്നു ഇ ബുക്സിന്റെ ലിങ്ക് തരാന്ന്. കാരണം ഇന്ത്യയിൽ അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ ബുക്ക് കിട്ടാൻ കുറച്ച് സമയമെടുക്കും, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അങ്ങനെ ഈ ബുക്കിന്റെ ഒരു ലിങ്ക് ഉണ്ടോ, അതോ നമ്മള് പോസ്റ്റലില് ബുക്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ? ഈ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഈ ക്ലാസ് എടുക്കുന്നതിന്റെ സ്ലൈഡ്സ് മാത്രമേ അയച്ചു തരുന്നുണ്ടാവുള്ളൂ. പുസ്തകം നമ്മൾ പഠിക്കാനായിട്ട് പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിക്കുക തന്നെ വേണം. മാതാജി എവിടെയാണ്? ഞാൻ ഓസ്ട്രേലിയയിലാണ്. ഓ, അപ്പൊ അവിടെ അടുത്ത് സെന്റർ ഉണ്ടാവില്ല അല്ലെ? ഉണ്ട് സെന്റർ ഉണ്ട്. ഞാൻ അവിടെ അന്വേഷിച്ചു നോക്കാം. അല്ല, ഞാൻ ചോദിച്ച കാരണം രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നു there is no need to buy books, you will be provided a link എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം. ചോദിച്ചിട്ട് കൺഫേം ചെയ്യാട്ടോ എന്താന്ന് എനിക്ക്. കാരണം സ്ലൈഡ്സ് നമ്മൾ റീഡിംഗ് മെറ്റീരിയൽസ് അയച്ചു തരുന്നുണ്ട്, പക്ഷേ മുഴുവനായിട്ട് മതിയാകില്ല. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പുസ്തകങ്ങൾ വേണ്ടി വരും. അത് ഈ ബുക്ക് എങ്ങനെയാ അയച്ചു തരണം ഞാനൊന്ന് കൺഫേം ചെയ്യാം. ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെയും അന്വേഷിക്കാം. ഇവിടുന്ന് നമുക്ക് ബുക്സ് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചോളാം. ശരി. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമുക്ക് 1ാമത്തെ അധ്യായം നാളെ മുതൽ ആരംഭിക്കും. ഹരേ കൃഷ്ണ.
पतितानां पावनेभ्यो अनंतकोटि वैष्णव